സാന്ത്വനമേകും കാരുണ്യാഭിഷേകം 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 വിടുതലിനുന്നത ശക്തി നിറയ്ക്കും കാരുണ്യാഭിഷേകം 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 തളരുന്നൊരു മനുജനു കൃപയരുളും കാരുണ്യാഭിഷേകം അഭിഷേകത്തിനുണർവ് പകരും കാരുണ്യാഭിഷേകം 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 അഭിഷേകം കാരുണ്യാഭിഷേകം അഭിഷേകം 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 കാരുണ്യാഭിഷേകം ആരാധന ആരാധന സ്തുതി ആരാധന ആരാധന പാപത്തിലും ദോഷത്തിലും പിതാവിന് ആരാധന പാപത്തിലും ദോഷത്തിലും പിതാവിന് ആരാധന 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 യേശുനാഥനെ അങ്ങേ ആരാധിക്കുന്നു ജീവനാഥനെ അങ്ങേ ആരാധിക്കുന്നു യേശുനാഥനെ അങ്ങേ ആരാധിക്കുന്നു ജീവനാഥനെ അങ്ങേ ആരാധിക്കുന്നു സത്യസ്വരൂപ അങ്ങേ ആരാധിക്കുന്നു കർത്താദി കർത്തനെ ആരാധിക്കുന്നു സത്യസ്വരൂപ അങ്ങേ ആരാധിക്കുന്നു കർത്താദി കർത്തനെ ആരാധിക്കുന്നു ഈശ്വരാധന ആരാധന ഈശ്വരാധന ആരാധന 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 ഈശ്വരാധന ആരാധന ആരാധന ഈശ്വരാധന ആരാധന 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 പരിശുദ്ധ പരമാദിവ്യ കാരുണ്യത്തിന് നിർവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ പരിശുദ്ധ പരമാദിവ്യ കാരുണ്യത്തിന് നിർവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ പരിശുദ്ധ പരമാദിവ്യ കാരുണ്യത്തിന് നിർവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ ഈശ്വലേറ്റവും പ്രിയമുള്ളവരെ വിശുദ്ധ ദേവസ്വ പിതാവിനെ കുറിച്ച് നാം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രാർത്ഥിക്കുകയാണ് വിശുദ്ധ ദേവസ്വ പിതാവിൻ്റെ ഒരു പ്രത്യേകത അത് നിശബ്ദനാണ് വിശുദ്ധ ദേവസ്വ പിതാവ് അധികം സംസാരിക്കുന്നതായി നാം കാണുന്നില്ല ജീവിതത്തിൽ ദേവസ്വ പിതാവിൻ്റെ ഈ ഒരു മനോഭാവം നമുക്ക് ചില സമയത്ത് നല്ലതാണ് ദേവസ്വ പിതാവ് അധികം സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ സംസാരിക്കാതിരിക്കുക എന്നുള്ളത് ശരിയല്ല ഒരു സഹോദരി അവരുടെ ജീവിതത്തിൽ ഒരു പ്രയാസം പങ്കുവച്ചത് ഓർക്കുകയാണ് ഭർത്താവ് അധികം സംസാരിക്കുന്നില്ല അങ്ങനെ ഒരു പ്രയാസം ആ സഹോദരി അങ്ങനെ കുഞ്ഞിനെ കൊണ്ട് ഏതോ ഒരു സ്ഥാപനത്തിലേക്ക് ചെന്നു ആ സ്ഥാപനത്തിലെ ജോലി ചെയ്യുന്നൊരു മനുഷ്യൻ ഒത്തിരി സംസാരിക്കുന്നു അങ്ങനെ തന്നോട് കരുതലോടുകൂടി പെരുമാറുന്നു തൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നെന്ന് മനസ്സിലായപ്പോൾ എന്തോ തൻ്റെ ഭർത്താവിൽ നിന്ന് കിട്ടാത്ത ആ ഒരു സ്നേഹം ഈ മനുഷ്യനിൽ നിന്ന് ലഭിക്കുന്നതെന്ന് കണ്ട് ആ സ്ത്രീ തൻ്റെ ഭർത്താവിനേക്കാളും കൂടുതൽ ഈ മനുഷ്യനെ സ്നേഹിക്കാൻ തുടങ്ങുകയും 5 വർഷത്തോളം അവർ പലപ്പോഴും പാപകരമായ ജീവിതത്തിലാവുകയും ഏറ്റവും അവസാനം വീട്ടിലത് പ്രയാസമാവുകയും അത് പ്രശ്നമാവുകയും ചെയ്തപ്പോൾ മരിക്കുവാനുള്ള ഒരു പരിശ്രമം ഇപ്പോൾ ഉറക്കഗുളി കഴിച്ച് കിടക്കുകയാണ് രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല ഉറക്കഗുളി കഴിക്കേണ്ടി വരുന്ന അവസ്ഥ
പിന്നെ ഡിപ്രഷന് ഗുളിക കഴിക്കുന്ന അവസ്ഥ. അപ്പം അവിടെ അധികം സംസാരിക്കാത്തൊരു ഭർത്താവാണ്. നമ്മളൊരു കാര്യം ഓർക്കുക, ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ വരുമ്പോഴാണ് നാം നമ്മുടെ സംസാരങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ നാം അല്പം നിശബ്ദത പാലിക്കുക. നമ്മുടെ പ്രയാസങ്ങൾ വരുന്ന അവസരത്തിൽ നമ്മുടെ വികാരങ്ങളാണ് പലപ്പോഴും അത് പുറത്തേക്ക് വരുന്നത്. യോസേപിതാവ് ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ വന്നപ്പോൾ നിശബ്ദത പാലിച്ചു. അത് ആ പുണ്യമാണ് നമ്മൾ യോസേപിതാവിൽ നിന്ന് പഠിക്കേണ്ടത്. യോസേപിതാവിൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ വന്നപ്പോൾ അദ്ദേഹം നിശബ്ദത പാലിച്ചത് തമ്പുരാൻ്റെ മുമ്പിലായിരുന്നു. മറിയത്തോട് സംസാരിച്ചില്ല എന്നോ ഈശോയോട് സംസാരിച്ചില്ല എന്നോ അല്ല പറയുന്നത്. വിശുദ്ധ യോസേപിതാവിൻ്റെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളുടെ മുമ്പിൽ അദ്ദേഹം നിശബ്ദത പാലിച്ചു എന്നുള്ളതാണ്. എന്നാൽ ഭാര്യയോട് സംസാരിക്കുന്നതിൽ കുറവ് വരുത്തിയിട്ടില്ല, മക്കളോ മകനോട് സംസാരിക്കുന്നതിൽ ഈശോയോട് സംസാരിക്കുന്നതിൽ കുറവ് വരുത്തിയിട്ടില്ല. പക്ഷെ നിശബ്ദത പാലിച്ചത് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുമെന്നപ്പോൾ അദ്ദേഹം പ്രാർത്ഥനയിൽ അദ്ദേഹം ലയിച്ചു എന്നുള്ളതാണ് ആ നിശബ്ദത. അദ്ദേഹത്തിൻ്റെ സംശയങ്ങൾ വന്നപ്പോൾ അദ്ദേഹം നിശബ്ദത പാലിച്ചത് പ്രാർത്ഥനയിലൂടെയാണ്. ഈ നിശബ്ദത എന്നുള്ള പുണ്യം നമുക്കുണ്ടാവാൻ നല്ലതാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രയാസം വരുന്നു, പെട്ടെന്നൊരു അസ്വസ്ഥത വന്നപ്പോൾ ഉടനെ നമ്മൾ അതിന് പ്രതികരിക്കാൻ പോകുമ്പോൾ നമ്മുടെ വികാരങ്ങളിലൂടെ ചിലപ്പോൾ പ്രയാസങ്ങൾ കൂടാനാണ് വഴി. എന്നാൽ യോസേപിതാവിൻ്റെ ജീവിതത്തിൽ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ, അംഗീകരിക്കാൻ പ്രയാസമുള്ള കാര്യങ്ങൾ വന്നപ്പോൾ അദ്ദേഹം മറ്റുള്ളവരോട് പറഞ്ഞ് പ്രശ്നമുണ്ടാകാനല്ല പോയത്, തമ്പുരാൻ്റെ മുമ്പിൽ നിശബ്ദത പാലിച്ചു. യോസേപിതാവ് നിശബ്ദത പാലിച്ചപ്പോൾ ദൈവം സംസാരിച്ചു. മനുഷ്യൻ പ്രശ്നങ്ങളുടെ മുമ്പിൽ നിശബ്ദത പാലിക്കുമ്പോൾ ദൈവം മനുഷ്യനോട് സംസാരിക്കും. അതുകൊണ്ട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, വിശുദ്ധ യോസേപിതാവിൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളുടെ മുമ്പിൽ നിശബ്ദത പാലിച്ചപ്പോൾ ദൈവം ദൂതനെ വിട്ട് സംസാരിക്കുന്നു, ദൈവം ഇടപെടുന്നു. നമ്മുടെയൊക്കെ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ വരുമ്പോൾ നാം ദൈവത്തിൻ്റെ മുമ്പിൽ അല്പമൊന്ന് പ്രാർത്ഥനാപൂർവം പ്രശ്നങ്ങളുടെ മുന്നിൽ നിശബ്ദത പാലിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. അതിനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നിന് പുറകെ ഒന്നായി ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ ഞങ്ങളുടെ മനസ്സ് ആദ്യം അസ്വസ്ഥമാകുന്നു, ഹൃദയത്തിൽ ഭാരം വരുന്നു, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തീർക്കുക അങ്ങനൊരു പ്രവണത വരുന്നു. യോസേപിതാവ് ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ, ജീവിതബന്ധിയായിട്ടുള്ള അസ്വസ്ഥത വന്നപ്പോൾ അവിടെ നിശബ്ദത പാലിച്ചു. തമ്പുരാൻ്റെ മുമ്പിൽ നീണ്ട ഒരു മൗനം, ആ മൗനത്തിൻ്റെ മുമ്പിൽ ദൈവം അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഹൃദയം തുറന്നു വെച്ചു. ദൈവമേ, ഞങ്ങളുടെ ജീവിത പ്രശ്നങ്ങളുടെ മുമ്പിൽ ഞങ്ങൾക്കൊന്ന് ദൈവത്തിൻ്റെ മുമ്പിൽ മൗനമായി നിശബ്ദതയോടിരിക്കുമ്പോൾ കർത്താവേ ഞങ്ങളോട് സംസാരിക്കണമേ, അവിടുത്തെ ഹൃദയം തുറക്കണമേ, അവിടുത്തെ ദൂതനെ അയച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നീതിമാനാകും പിതാവേ, നിർമ്മലനാം യോസേപിതാവേ, നിത്യം ഞങ്ങളെ കാത്തിടുവാൻ നോക്കി പ്രാർത്ഥിക്കാം. നമുക്ക് പ്രത്യേകമായി ഈ പുണ്യം ലഭിക്കുവാൻ യോസേപിതാവിൻ്റെ മാധ്യസ്ഥം യാചിക്കാം. ഈശോയെ നോക്കി പാടി പ്രാർത്ഥിക്കാം. നീതിമാനാകും പിതാവേ, നിർമ്മലനാം യോസേപിതാവേ, യേശുവേ
ആരാധന. പരിശുദ്ധ പരമാദിവ്യ കാരുണ്യത്തിന് എന്നേരും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.